ഫ്രണ്ട്സ്, എല്ലാവർക്കും ലീല ഷെരീഫ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കസ്റ്റാർഡ് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കസ്റ്റാർഡ് ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. അത് 3 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലിട്ട് 1/4 കപ്പ് പാൽ ഒഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുക്കുക. എന്നിട്ടത് മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടുന്നത് ഒരു പാത്രം വെച്ച് 2 കപ്പ് പാലാണ്. കപ്പില്ലെങ്കിൽ ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി. അത് സ്റ്റവ് കത്തിച്ച് തിളയ്ക്കാനായിട്ട് വെച്ച് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തിള വന്നിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡ് കട്ടയില്ലാതെ ഒന്നുകൂടെ ഇളക്കി ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. കുറുകി വന്ന് 2 മിനിറ്റിനകത്ത് നമുക്ക് ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടുന്നത് ഒരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അത് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അത് ബീറ്റർ വെച്ച് ലോ സ്പീഡിൽ ഇട്ട് പിന്നെ ഹൈ സ്പീഡിലാക്കി ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിൽ കറക്കിയെടുത്താലും മതി. ഇതേപോലെ സെറ്റായി വരും. അതിലേക്ക് നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഒരു സ്പൂൺ വെച്ചോ സ്പാച്ചിൽ വെച്ചോ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് എയർ ടൈറ്റായ ഒരു ബൗൾ എടുക്കുക. നല്ല പോലെ അടച്ച്, അതിനാണ് എയർ ടൈറ്റായ ബൗൾ എടുക്കുന്നത്. ഫ്രീസറിൽ വയ്ക്കാനുള്ളതാണ്. നമുക്കിത് ലെവൽ ചെയ്ത് കൊടുത്ത് എന്നിട്ട് അടച്ച് ഒരു 8 തൊട്ട് 10 മണിക്കൂർ വരെ ഫ്രീസറിൽ വെച്ച് ഇത് സെറ്റായി വരും. ഞാൻ ഏർലി നൈറ്റ് വെച്ച് മോർണിംഗിൽ എടുത്തതാണ്. അടിപൊളി ഐസ്ക്രീം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ബദാമും പിസ്തയും വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.